ഹായ് ഫ്രണ്ട്സ്, ഇടുക്കി ഫാമിംഗ് ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആട് കൃഷിയാണ് പരിചയപ്പെടുന്നത്. ആട് കൃഷിയിൽ ഏറ്റവും മികച്ച ഇനം ഏതാണ്, ഏതിനമാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്, ആടുകൾക്ക് സാധാരണമായി കണ്ടുവരുന്ന രോഗങ്ങൾ എന്തെല്ലാമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും ഇടുക്കി ഫാമിംഗ് ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ചേട്ടൻ്റെ പേരെന്ന് പറയാമോ? എൻ്റെ പേര് ജോസഫ്. ജോസഫ് ചേട്ടൻ എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ നെറ്റിത്തോളൂ. നമുക്ക് ഏതൊക്കെ ഇനം ആടുകളുണ്ട്? നമ്മുടെ എനിക്കിവിടെ 3 ഇനമുണ്ട് ആട്. ഇത് ഈ ചുമല ആട് ശിരോഗി. ഈ വെള്ളയ ശിരോഗിയ. വെള്ളയും. പിന്നെ ഇത് 2 പ്രസവിച്ച ആടാണല്ലേ? 3ാമത്തെ പ്രസവം. ഇതിപ്പോ 3ാമത്തെ പ്രസവം. ഇത് നമുക്ക് ശിരോഗി ഒറിജിനൽ തന്നെയാണോ? ശിരോഗി ഒറിജിനലാണല്ലേ? ഇതിന് പാലുള്ള ഇനമാണ്. ഇത് എത്ര ലിറ്റർ വരെ പാല് നമുക്ക് ഈ ഒരു ആടിന് ലഭിക്കും? ഇതിന് 2-2.5 ലിറ്റർ പാല് കിട്ടും അല്ലേ? പക്ഷേ ഇതിന് അകിട് വീക്കം വരുന്നുണ്ട്. ഉണ്ടാകുന്നുണ്ടല്ലേ? നമുക്ക് ഏത് ഇനത്തിനാണ് അകിട് വീക്കം കൂടുതലായിട്ട് കണ്ടുവരാത്തത്? അത് പിന്നെ വീക്കം കാണാൻ വരുന്നത് മലബാറിക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ പാലുൽപാദനം അല്പം കുറവാണെങ്കിലും അകിട് വീക്കം കുറവായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഇതിന്റെ ഒറിജിനലെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്? മലബാരി നമുക്ക് ഇതുണ്ടോ, ഇതിന്റെ ആ മൂക്കും ചെവി ഇതിന് കരുത്ത് കൂടുതലുണ്ട്. പക്ഷേ ബീറ്റിലും നല്ല പാലുണ്ടല്ലേ? പക്ഷെ അതിന് ഇത്ര കരുത്തില്ല. ഈ കൊമ്പ് കണ്ടിന് ആകൃതി ഉണ്ടല്ലേ, ഇതിങ്ങനെ നിൽക്കുന്ന ഇത് മറ്റേന്റെ കൊമ്പ് ഇങ്ങനെ ചാഞ്ഞു വരും. ഇത് ഏതാണ് ഇത്? അത് ബീറ്റലിന്റെ ക്രോസാണ്. ബീറ്റൽ ക്രോസ് ആണല്ലേ? ഇത് ക്രോസാ. നിൽക്കുന്ന ആടോ? അത് മലബാറിയാണല്ലേ? നമുക്കിതിനകത്ത് ഏറ്റവും ബെറ്റർ ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഏത് ആടാണ്? ഏറ്റവും നല്ലത്. പക്ഷേ ഇതിന് പാല് കൂടുതലുണ്ട്, അകിട് വീക്കം വരാൻ സാധ്യത എപ്പോഴും ഉണ്ട്. നമ്മൾ സാധാരണ അകിട് വീക്കം വരുമ്പോൾ എന്താണ് മരുന്ന്? സാധാരണ നമ്മൾ ഡോക്ടറെ സമീപിച്ച് നമ്മൾ പിന്നെ ചെറുതൊക്കെ ഉള്ള കറ്റാർവാഴയുടെ നീരെടുത്തും മഞ്ഞളും കൂടെ ചേർത്ത് നമ്മൾ മിക്സിക്കകത്ത് അടിച്ച് നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വെറ്ററിനറി ഡോക്ടറുടെ സഹായം വേണം. അവർ ഇഞ്ചക്ഷൻ എടുക്കണം. ഓക്കെ. അല്ലെങ്കിൽ ആട് കൂടെ പോകും. നമുക്ക് ഈ ആട് വളർത്തൽ ലാഭമാണോ നഷ്ടമാണോ? ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ അധ്വാനം വെച്ച് നോക്കുമ്പോൾ വലിയ ലാഭമൊന്നും അല്ല. എന്നാൽ നഷ്ടമൊന്നുമില്ല. നമുക്ക് ഇതിന് കാഷ്ടം കിട്ടുന്ന ലാഭം കിട്ടും. നമ്മൾ ഈ ഓർഗാനിക് രീതിയിലുള്ള കൃഷി ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആട്ടുംകാട്ടം എന്തായാലും എപ്പോഴും ആവശ്യമാണ്. പിന്നെ ആട്ടുംമൂത്രം വേണേലും കിട്ടും. മൂത്രം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലേ കൃഷിക്ക് വേണ്ടി? അത് നമ്മൾ എന്തിനു വേണ്ടിയാണ്? അത് ഈ മരുന്നിന് കൂടെ ചേർക്കാൻ ഉപയോഗിക്കാം. സ്പ്രേ ചെയ്യാനായിട്ടല്ലേ? പവർ കൂടുതൽ. ഇതിപ്പോ എത്ര വർഷമായ ആടാണ്? ഇതിപ്പോ 1 വർഷം 1.25 വർഷമായ അല്ലേ? നിൽക്കുന്നതോ? അതൊക്കെ അതെല്ലാം ഓരോന്ന് പ്രസവിച്ചതാ. ഓരോ പ്രസവം ആയതേ ഉള്ളൂ. ഇത് പ്രസവിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് എപ്പോഴും ആടിനെ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ബീറ്റൽ ആണോ ഏറ്റവും ബെറ്റർ? ഏറ്റവും ബെറ്റർ വീട്ടിലെ ക്രോസ് വരുവാണെങ്കിൽ അതാണ് ബെറ്റർ. അതിനാകുമ്പം അകിട് വീക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറവായിരിക്കും. മലബാറിയായിട്ട് ക്രോസ് വരുവാണെങ്കിൽ നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നത്. അതെ അല്ലേ? ശിരോഗിയും ഇതിന് അകിടുവീക്കം ഉണ്ടല്ലോ. ഉണ്ട്. നമുക്കിപ്പോൾ ഈ ആടുകളെ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കുമ്പോൾ ഇതിൻ്റെ ഏത് ഇനമാണെന്ന് നോക്കിയിട്ടാണോ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്? ആണോ? അല്ല. ഇത് നമുക്ക് ഇവിടെ മുട്ട സ്വന്തമായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ആ മുട്ടനെ വെച്ച് തന്നെയാണ് ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത് അല്ലേ? നമ്മൾ നിർത്തിയത് ബീറ്ററായിരുന്നു. അത് ഞാൻ ഈ അടുത്ത ദിവസം കൊടുത്തു. പിന്നെ വീട്ടിൽ മല്ലൊക്കെ കുറവാണ്. പിന്നെ അവന് ഇതുപോലെ രോഗം വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അവനെ ഈയിടെ കൊടുത്തു. ഇപ്പൊ ഇത് നമുക്ക് ഇവിടെ മൊത്തം എത്ര ആടുകളുണ്ട്? ഇപ്പൊ എനിക്ക് 11 എണ്ണമുണ്ട്. 11 ആടുകളുണ്ട് അല്ലേ? അവിടെ ആ കൂട്ടിൽ 2 കൂടായിട്ടാണ്. ഒരാൾ ഇതിനു വേണ്ടി എപ്പോഴും മെനക്കെട്ട് നിൽക്കണം? വേണ്ട. രാവിലെ വൈകിട്ടും വെള്ളം കൊടുക്കണം, തീറ്റ കൊടുക്കണം. രാവിലെയൊക്കെ അത്രേ ഉള്ളൂ. നമ്മൾ സാധാരണ ഏത് സമയങ്ങളിലൊക്കെയാണ് ഇതിന് വെള്ളവും തീറ്റയൊക്കെ കൊടുക്കുന്നത്? രാവിലെ ഞാൻ ഇച്ചിരി കുറുക്കുണ്ടാക്കി കൊടുക്കും. അതെന്താ ഉണ്ടാക്കുന്നത്? അത് പിണ്ണാക്കും പിന്നെ നമ്മള് എന്തെങ്കിലും പൊടികളൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്ന ഇച്ചിരൊക്കെ ചെറിയൊരു കുറുക്കുണ്ടാക്കി കൊടുക്കും. തേങ്ങാ പിണ്ണാക്കാ കൊടുക്കുന്നത്. കടല പിണ്ണാക്ക് ഇട്ട് ഇച്ചിരി വെള്ളം വൈകിട്ട് കൊടുക്കും. പിന്നെ വേറെ ഇത് ചേർക്കത്തില്ല. തമിഴ്ക്കാരുടെ ഒരു അങ്ങനെയുള്ള പൊടികളൊന്നും ഒരു ഗുളിക പോലുള്ള ഒന്നുണ്ട്. അത് കൊള്ളാമെന്നും പറയുന്നു, കൊള്ളിയാലെന്നും പറയുന്നു. അത് അങ്ങനെ ഉപയോഗിക്കുന്നില്ല. ഇതിന് മറ്റ് നമ്മളല്ലാതെ പുല്ല് അങ്ങനെയുള്ള തീറ്റകൾ
പുല്ല് കൊടുക്കും. പുല്ലാണ് അത് എന്നാ കൊടുത്താലും തിന്നോളും. പുല്ലും അത് നമ്മൾ ഏത് സമയത്താണ് കൊടുക്കുന്നത് സാധാരണ? അത് നമ്മൾ രാവിലെ ഒന്ന് കൊടുക്കും. അപ്പം ഇപ്പം രാവിലെ 1-2 തവണ കൊടുത്തു. ഇനി ഉച്ച കഴിഞ്ഞൊന്ന് കൊടുക്കും. അപ്പം വാഴയിലേക്ക് പിന്നെ ഉച്ച കഴിഞ്ഞ് വാഴയിലേക്ക് കൊടുക്കും. ചിലപ്പം രാവിലെ പുല്ല് കൊടുക്കും, ചിലപ്പോൾ രാവിലെ വാഴയിൽ കൊടുക്കും. അപ്പം നമുക്ക് ഒത്തിരി വാഴയുണ്ടല്ലോ, അതിന് കുറേ വെട്ടിയും അതിൻ്റെയൊക്കെ കൊടുക്കും. അത് മതി. പിന്നെ പ്ലാവില ഉണ്ടെങ്കിൽ പ്ലാവില കൊടുക്കും. അപ്പം പറമ്പിൽ നേരെ വറക്കുന്നത്. പ്രത്യേകം നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുകയോ പിടിക്കുകയോ ഒന്നും വേണ്ട. ആട്ടുമ്പട്ട ഇപ്പം നല്ലപോലെ ഒന്ന് വരാറായി. ഒരു 10-200 കിലോ അടുത്തായി. ഇതിനടിയിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ഉണ്ട്, നല്ല കനത്തിലായി. ഇപ്പൊ ഈ ആട്ടുമ്പട്ടയ്ക്ക് നമുക്ക് എന്ത് വില കിട്ടും? ഇപ്പം ഞാൻ പതിക്ക് കൊടുത്തിട്ടില്ല. ഞാൻ നമ്മുടെ എങ്കിൽ പോലും ഇപ്പൊ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണമെങ്കിൽ ഒരു പാട്ടയ്ക്ക് 50 രൂപ എന്തായാലും കൊടുക്കണം. അപ്പൊ നമുക്ക് കൃഷിയുള്ളവർക്ക് എന്തായാലും ഒരു ആടിന്റെ ആണെങ്കിൽ മറ്റ് കേടുഭാഗങ്ങളൊന്നും ഉണ്ടാവില്ല നമ്മൾ തോട്ടത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. കൂടുതലുണ്ട് ആടിന്റെ. പിന്നെ ആടിന്റെ പെട്ടോണ്ട് നമുക്ക് 2-3 വർഷത്തേക്ക് കിടക്കും. ഇത് അത് ചോട്ടിക്കൊണ്ട് ഇട്ടേക്കുള്ളൂ, അല്ലാതെ അത് പൊടിക്കാനും പിടിക്കാനൊന്നും പോകില്ല. ചോട്ടിലിട്ട് അവിടെ തന്നെ കിടന്ന് വളവായിക്കോളും. അതൊക്കെ ഒത്തിരി പണിയാണ്. പിന്നെ സൂളാമോടത്തൊക്കെ അതിനോട് ചേർത്തങ്ങ് വിടും. പിന്നെ നമ്മൾ മണ്ണിനെ കയറ്റി വിടുകയാണെങ്കിൽ അത് കുറച്ച് പൊടിച്ച് തരും, നല്ലപോലെ ആക്കും. പിന്നെ വെട്ടസീരി അടിച്ചു കൊടുത്താലും അത് പൊടിയും കൂടെ. അതെ അല്ലേ? അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ ഇതിന്റെ മൂത്രവും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കാട്ടവും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കും. കറവ് വെള്ളപ്പം അതിന്റെ പ്ലാസ്റ്റിക് ഇട്ടാൽ മതി, ഇങ്ങനെ തിരിച്ചവിടെ നിന്ന് കെട്ടിയാൽ മതി. കറവ് വെള്ളപ്പം അതിന്റെ വേണ്ടെന്ന് വെക്കും, അതിന്റെ വെള്ളം വീഴൂല. എന്തായാലും ആട് കൃഷിയിലോട്ട് ഒരാൾ കടന്നു വരുവാണെങ്കിൽ അവർക്ക് ഈ ഒരു കൃഷി ലാഭമായിരിക്കുമോ? ലാഭം എന്ന് പറഞ്ഞാൽ ഈ കൂടെ എപ്പോഴും തടി കൊണ്ടുള്ളതായിരിക്കണം. എന്നാൽ ഈ അല്ലാതെ നമ്മൾ ഇരുമ്പേലൊക്കെ വെക്കുന്നതിലും നല്ല തടിയാണ്. ഈ തടിയെ പണിയുന്നത് ഇരുമ്പേ പണിയുന്നതായിട്ട് എന്താ വ്യത്യാസം വരുന്നത്? ഇതിപ്പോ നമുക്ക് ചെലവ് കുറവ് തടിയെ പണിയുന്നത്. പിന്നെ തണുപ്പിന്റെ വ്യത്യാസം ഉണ്ടല്ലേ? പിന്നെ കുളമ്പ് രോഗങ്ങൾ അങ്ങനെ വല്ലതൊക്കെ കണ്ടുവരുന്നുണ്ടോ? ഇല്ല. ഇരുമ്പേല ഈ അകിടുവീക്കം മാത്രമാണ് രോഗമായിട്ട് കാണുന്നുള്ളൂ അല്ലേ? പിന്നെ ചെവിയാൽ എന്തെങ്കിലും പുണ്ണൊക്കെ വരും, അതിനൊക്കെ ചെറിയ മരുന്നൊക്കെ ചെയ്താൽ മതി. അത്രേ ഉള്ളൂ. എല്ലാത്തിനും വരൂല്ല രോഗങ്ങള്. അതെ. പിന്നെ നമ്മളെയൊക്കെ ഒന്നും നോട്ടത്തിൽ 100% നമ്മൾ നോക്കിയിട്ട് ശരിയാകുന്നില്ല. ചിലപ്പോൾ നമ്മൾ യാത്ര പോകും, അന്ന് പണിക്കാരെ ഏൽപ്പിച്ചിട്ടു, അവരെന്തെങ്കിലുമൊക്കെ നോക്കിയിട്ടൊക്കെ അവര് നോക്കും. അതൊക്കെയാണ് പ്രത്യേകത. എന്തായാലും ഇത്രയും നേരം നമ്മൾ ഈ ഒരു പ്രേക്ഷകരുമായിട്ട് സഹകരിച്ചതിന് ഒരുപാട് നന്ദി. പ്രേക്ഷകർക്ക് നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു തന്നു. നമുക്ക് അപ്പുറത്ത് കുറച്ച് ആടുകളുണ്ടല്ലോ, അതിനെ കൂടെ നമുക്കൊന്ന് കാണാം. ഇതും ഈ ഒരു 3 ഐറ്റമാണ് നമുക്കിപ്പം നിലവിലുള്ളത്. ഇതിനകത്ത് ഏറ്റവും ലാഭം നമുക്ക് വളർത്താൻ ബീറ്റലോ സിരോഗിയോ ആണ് അല്ലേ? ഓക്കെ. കുഞ്ഞുങ്ങൾ നമ്മളവിടെ കണ്ടായിരുന്നു. അത് കൂടുതലും വീട്ടിലാണ്. ഓക്കെ. അത് ഏകദേശം ഒരു 90% വീട്ടിലായി. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാൻ കാണുമോ? ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. നമുക്ക് അതെല്ലാം ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, ആവശ്യക്കാർ വിളിക്കുവാണെങ്കിൽ കൊടുക്കും. ഓക്കെ. എന്തായാലും നമുക്ക് അപ്പുറത്തേം കൂടെ ഒന്ന് കാണാം. ഇതിനിപ്പോൾ നമുക്ക് ഈ വെള്ള കണ്ണ് കാണുന്നത് ബീറ്റലാണല്ലേ? ബീറ്റലിൻ്റെ ആണ് ഈ കണ്ണിങ്ങനെ വെള്ള റൗണ്ട്. നമുക്ക് ആ നിൽക്കുന്ന ഏതേനമാണ്? ബീറ്റൽ തന്നെയാ അല്ലേ? ഇത് രണ്ടും. അതോ ലാസ്റ്റ് നിൽക്കുന്നത് അതും ബീറ്റലിന്റെ പിള്ളേരാ, മുട്ടനാണ് അതിന്റെ രണ്ടും. അതെ അല്ലേ? അത് ശിരോഗി ക്രോസ് കൂടുതൽ വന്നിട്ടുണ്ട്. ഇത് കുറെ കൂടെ ബീറ്റിലാണ്, അതിന്റെ കൊമ്പും ഇതുണ്ടോ? ഇതിന്റെ ആ കൊമ്പിൽ പ്രത്യേകത ഉണ്ടോ? അങ്ങനെ ചാഞ്ഞ എന്നുകൊണ്ട് കണ്ണ് മാത്രമേ ഒരു സ്വല്പം ഇതേ ഉള്ളൂ. ഇത് കാണും. ഇതിപ്പോ നമുക്ക് ഇണയാക്കാൻ നിർത്തിയിരിക്കുന്ന. ഓക്കെ. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഈ ആട് വളർത്തുന്ന ആളുകൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചേട്ടന് അറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. തടിക്ക് തന്നെ പണിയുന്നതാണ് നല്ലതല്ലേ? ഈ കൂട് ഇങ്ങനെ തെറ്റാണ്. ഈ ലൈന് ഈ ആട് പ്രസവിക്കുന്ന സമയത്ത് തെറ്റ് വീഴാൻ സാധ്യത കൂടുതലാണ്. ഈ ഇങ്ങനെ ലൈനായിട്ട് ഇപ്പോഴും ക്രോസ് ആയിരിക്കണം. ക്രോസ് ആയിട്ടേ പണിയാവുള്ളൂ. ഇതിപ്പോ നമ്മളിത് പണിച്ചപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, പിള്ളേരെ ക്രോസ് ആയിട്ടേ പണിയാവുള്ളൂ. ഇതുപോലെ നീളത്തിൽ പണിത് കഴിഞ്ഞാൽ തെന്നാൻ ചാൻസ് കൂടുതൽ, തന്നെ വീഴും ആട്. പകടൊക്കെ പൊട്ടുകയും പിടിക്കുകയൊക്കെ ചെയ്യും. പ്രസവിക്കുന്ന സമയത്ത് ഉറപ്പാണ്. അങ്ങനെ എനിക്ക് ബീറ്റലിന് അസുഖം വന്നത്. മറ്റേതാണെങ്കിൽ കുഴമ്പ് ഇങ്ങനെ പിടിക്കും. അപ്പൊ ഈ പുതിയ ഇരുമ്പോടെല്ലാം ഇങ്ങനെ ഉണ്ടാക്കുന്നത്, അത് അപകട സാധ്യതയുണ്ട്. ഒരു 2 കൊല്ലം വളർത്തി കഴിയുമ്പോൾ ഈ തടികളിലൊക്കെ അറപ്പിന്റെ പാടങ്ങ് മിനുസപ്പെട്ടു പോകും. പിന്നെ ഞാൻ കുഴമ്പ് കിട്ടത്തില്ല. ഇങ്ങനെയാണെങ്കിൽ കുഴമ്പ് കിട്ടും. അതിന്റെ ആ ചെറിയൊരു വിടവിനകത്ത്. ശരിയാ. അതിൽ നിന്ന് മനസ്സിലാക്കിയാണ് മറ്റേ കൂടി പോകുന്നത്. ഓക്കെ.
എന്തായാലും ഒരുപാട് നന്ദി ഇത്രയും സമയം നമ്മുടെ ഈ ഒരു പ്രേക്ഷകരുമായിട്ട് സഹകരിച്ചതിന്. ഈ ആട് കൃഷിയിലോട്ട് കടന്നു വരുന്ന സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാനുണ്ടോ? എന്തൊക്കെ അറിഞ്ഞിരിക്കണം ആട് കൃഷിയിലോട്ട് കടന്നു വരുന്നതിന് മുമ്പ്? ആട് കൃഷി എന്ന് പറഞ്ഞാൽ നമ്മളത് പിന്നെ ഇതിനെ ഒരിക്കലും നമ്മൾ ആവശ്യത്തിന് തീറ്റ കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് കുറുക്കൊക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിനൊക്കെ ഏറ്റവും നല്ലത് ഇതിനെ നമ്മൾ കറന്ന് പാല് കൊടുക്കുകയാണ് നല്ലത്. ആ കുട്ടികളെ കുടിപ്പിക്കാതെ കറന്ന് പാല് കൊടുക്കുന്നതാണ് നല്ലത്. നമുക്ക് നഗരം എന്തെങ്കിലും വരുമെന്ന് നമുക്ക് അറിയാം. പാമ്പുകാരി എന്നത് അങ്ങനെയാണ്. അതെ അല്ലേ? നമ്മൾ ലോക്കൽ ഏരിയയിൽ ഇങ്ങനെ കറന്ന് പിന്നെ താറിന് വളർക്കുന്നത് കറന്നിട്ട് തന്നെ നിപ്പിടിപ്പിക്കാതെ കൊടുക്കാറില്ല. ഇത് കൃത്യം അളന്ന് 300 മില്ലിമീറ്ററാണ് ഇതിന്റെ കണക്ക്. അതെ അല്ലേ? അതേ കൊടുക്കുകയുള്ളൂ പാല്. അത് കൂടുതൽ കൊടുത്താൽ ആട്ടുകുഞ്ഞിനെ തൂറ്റി പിടിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഡോക്ടർമാരോട് ചോദിച്ചാൽ അത് കൃത്യം കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ആടിന് എപ്പോഴും തീറ്റ കൊടുക്കണ്ട, രാവിലെയും വൈകിട്ടും. നമ്മുടെ അഭിപ്രായത്തിൽ ആടിനും 100% വയറ് നിറയരുത്. അങ്ങനെ വേണം തീറ്റ കൊടുക്കാനായിട്ടല്ലേ? ഒരു 80% നിർത്തണമെന്നാണ്. ആടെന്തേലും കിട്ടിയാലും നിന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ആട് കാറും. ആളുടെ പ്രകൃതി സ്വഭാവം. അങ്ങനെ കൊടുക്കരുത്. അങ്ങനെ കൊടുക്കരുതെന്നാണ് പറയുന്നത്. നമ്മളെ കാണുമ്പോൾ ആട് കാറും. ഓക്കെ. എന്തായാലും ഒരുപാട് നന്ദി ഇത്ര നേരം നമ്മുടെ ഈ ഒരു വീഡിയോ ആയിട്ട് സഹകരിച്ചതിന്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ. കുറച്ച് കോഴി വളർത്തലും കൂടെ ഉണ്ട് കേട്ടോ. കോഴി എന്ന് പറഞ്ഞാൽ ഇത് നാടൻ കോഴിയല്ലേ? അല്ല, അതെ അല്ലേ? ഇതിൻ്റെ കൂട് പണിക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു തട്ട് കോഴിക്ക് വൈകുന്നേരം കയറി കിടക്കാനുള്ള സൗകര്യം ഇതുപോലെ കിളിവാതിൽ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇത് നമ്മൾ നെല്ലാണോ ഇട്ട് കൊടുത്തേക്കുന്നത്? പതിരല്ലേ?